വീണ്ടും നമ്മുടെ പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ കൂട്ടിക്കൊണ്ടല്ലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അവിടെ ഞാൻ അന്നത്തെ ആ റോസാപ്പൂ വീണ്ടും ഇതിലേക്ക് ഇട്ടാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ആ ഒരു റോസ് നമ്മൾ ഫാമിൽ നിന്ന് കുറേ മുൻപറ്റം അച്ഛൻ മേടിച്ചാണ്. ഫാമിൽ നിന്നല്ല, അല്ലാണ്ട് ഞാൻ പണ്ടത്തെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ബത്തേരിയൊക്കെ റോഡ് സൈഡിലായിട്ട് ഇങ്ങനെ ചെടി ഇങ്ങനെ വിൽക്കാൻ വെക്കും. അതിന് അധികം മണ്ണൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് കുഞ്ഞൊരു വേരും ഒരിറ്റു മണ്ണും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നിറച്ച് പൂവായിരിക്കും അതിൻ്റെ തുമ്പത്ത്. അങ്ങനെ വിൽക്കാൻ വെക്കുമ്പോൾ മേടിച്ച് കൊണ്ടുവച്ചാൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ അച്ഛൻ അങ്ങനെ കൊണ്ടുവച്ചാണ്. ചെയ്യുമ്പോൾ അച്ഛനത് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂവുണ്ടോ, നല്ല കൊലകുത്തി അങ്ങനെ പിടിപ്പിച്ച റോസയാണ്. അത് നന്നായിട്ട് പൂവുണ്ടാവുന്നുണ്ട്, നല്ല ഭംഗിൻ്റെ കളർ കാണാനായിട്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇവിടെ വെയിൽ വന്നിട്ടുണ്ട്. വെയിലുള്ള ദിവസം എന്ത് ചെയ്യാണ്, ആ അടയ്ക്കൊക്കെ കഴിഞ്ഞ ദിവസത്തെ മഴയിലൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഇനി ഉണക്കി വേണം എടുത്ത് വെക്കാനായിട്ട്. പിന്നെ എന്താ പറയുക, നല്ല ഉണങ്ങി ചാക്കിലാക്കി എടുത്ത് വെക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന സമയത്തേക്ക് അത് പൊളിച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിയത്. കുറേ ദിവസമായി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പം അമ്മ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ പയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം അതായിരുന്നു രാവിലത്തെ ഒരു കടി എന്ന് പറയുന്നത്. പിന്നെ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, വെയിൽ കണ്ടിട്ട് ആക്കിയില്ലെങ്കിൽ പിന്നെ ആ അടക്കൽപ്പം നാശമായി പോവില്ലേ. പിന്നെ അത് സെപ്പറേറ്റ് ആക്കാണ്ട് മഹാളി അതുപോലെ തന്നെ അല്ലാണ്ടുള്ള കോറടക്കം ഉണ്ടാവില്ലേ, പഴുത്തടക്ക, അത് രണ്ടും കൂടെ മാറ്റി ഇടും. എന്നിട്ട് നമ്മൾ വേറെ വേറെ പൊളിച്ചിട്ടാണ് കൊടുക്കാൻ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ പരിപാടിയിലാണ്. അച്ഛൻ ഇന്ന് വയലിൽ പണിക്കാരെല്ലാം കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. രാവിലെ വയലിൽ വാഴയ്ക്ക് എന്തോ വളം ഇടുക, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് വീട് പണിക്കുള്ള 5 പേരുണ്ട്. അവരും വീട് പണിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ അടിച്ച് വാരുക. ഇന്നും നമുക്ക് ചെടിയൊക്കെ കുറേ വൃത്തിയാക്കാനുണ്ട്. വെട്ടിക്കൂട്ടി ഒക്കെ ഒന്ന് റെഡി ആക്കണമെന്ന് പറയുന്നുണ്ട്. സമയം കിട്ടുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പം മഴയായതുകൊണ്ട്, തലേ ദിവസമൊക്കെ മഴയായതുകൊണ്ട് ഏട്ടൻ മറ്റേ അടക്ക പറിക്കാൻ പോയിട്ടില്ല. അടക്ക പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയൊക്കെ ആയിട്ട് അടക്ക പൊളിക്കാൻ അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഇവർ ബിസി ആയിരിക്കും എല്ലാ സമയവും. അപ്പം ഇത് തന്നെയാണ് രാവിലെ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ ഈ ചെടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ട് ആ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ ഒരു വണ്ടി തിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനെടുത്തിട്ട് ഇപ്പുറം സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇലച്ചെടി ശരിക്കും ഭംഗിയാണ്. ഏട്ടൻ പറയുന്നത് എന്ത് ഈ കാടൊക്കെ അമ്മ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുള്ളതെന്ന്. പക്ഷേ അത് പൂവൊക്കെ ഇങ്ങനെ പൂവിട്ടില്ലെങ്കിലും നല്ല ഹൈറ്റ് നമ്മൾ ഒരേപോലെ വെട്ടി കൊടുക്കുകയാണെങ്കിൽ ഇലച്ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അല്ലാണ്ട് ഇങ്ങനെ ഹൈറ്റൊക്കെ വെച്ച് പോയിട്ട് അടിയിൽ ഇങ്ങനെ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ അപ്പോൾ വൃത്തികേടാവും കേട്ടോ. പക്ഷെ ഇതങ്ങനെ അമ്മ വെട്ടി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ആ വഴി സൈഡിലുള്ളതൊക്കെ ഫുള്ള് വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഹൈറ്റ് വെച്ച് അങ്ങ് പോയിട്ടോ. അപ്പം എപ്പോഴും അങ്ങോട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആ സൈഡിലേക്കൊക്കെ ഉള്ളത് വെട്ടിയത് നാശമായപ്പോഴേ. ഇനിയിപ്പം വെയിലായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഇനി ചെടി പിടിപ്പിക്കലൊക്കെ. പിന്നെ ഈ ഒരു ചെടിയിലൊക്കെ നല്ലോണം പൂത്ത് നിൽക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണം കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കണേ, വെറൈറ്റി ഒന്നുമില്ല, സാധാ ചോറും ഉപ്പേരി കറികളൊക്കെ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് എന്തായിരുന്നു, പയറുപ്പേരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയായിരുന്നു, കറി ഉണ്ടാക്കുന്നുണ്ട്. വേറെ പച്ചടി, കയ്പ്പക്ക പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അമ്മയാണ് അത് ഉണ്ടാക്കണം കേട്ടോ. എനിക്ക് കയ്പ്പക്ക പച്ചടി ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം നമ്മൾ കടുകൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ട് പയർ വേടിച്ചതാണ്. ആദ്യമൊക്കെ ഇവിടെ വയലിൽ നമ്മൾ ചേന നടുന്ന സമയത്ത് ചേനേൻ്റെ കൂടെ ആ ഒരു ചേനക്കൂട് ഉണ്ടാവുമല്ലോ, ജലദോഷം പിടിച്ചപ്പോൾ ഇടയ്ക്ക് സൗണ്ട് അടഞ്ഞു പോകണേ. അതിലെന്ത് ചെയ്യും, ആ സമയത്ത് തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞ് കുറച്ച് ഏതൊരു സമയം മഴയത്താണ് എനിക്കറിയില്ല, ഇങ്ങനെ പയറുകൊണ്ടേ പാവും. പിന്നെ ഒരുപാട് പയറുണ്ടാവും, ഇഷ്ടംമാതിരി പയറായിരിക്കും കേട്ടോ. ലാസ്റ്റ് നമ്മൾ പറിച്ചുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതിൻ്റെ കുറേ ആകുമ്പോൾ അതിൻ്റെ വിത്ത് ഉണ്ടാവുമല്ലോ, പയർ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നിട്ട് അതിൽ അതെടുത്തിട്ട് ഉണക്കി വെച്ചിട്ട് നമുക്ക് ഈ പയർ വിത്ത് ഉണ്ടാവില്ലേ, അത് മാത്രം ഉപ്പേരി വെക്കാം. അങ്ങനെ ഭയങ്കര രസം. ഞങ്ങളിങ്ങനെ പറിക്കാൻ പോകും. ഇങ്ങനെ പറയുമ്പോൾ രസം. അന്നൊക്കെ മടിയായിരുന്നു കേട്ടോ. പയർ പറിക്കാൻ വിളിച്ച് ഞങ്ങൾ പറയും ഞങ്ങളില്ല മടിയാന്നൊക്കെ പറയും. ഇങ്ങനെ വയലിൽ പോയിട്ട് പയർ പറിച്ചാലും മറ്റേ അപ്പക്കടക്കം ഉണ്ടാവും. അതൊക്കെ കൂടെ നമുക്ക് മേത്താവുന്ന സമയത്ത് ഭയങ്കര ചൊറിച്ചിലൊക്കെ ഇരിക്കും. അവിടെ ഇങ്ങനെ മടി പിടിച്ചിരിക്കും. എന്നാലും ഇങ്ങനെ പറിക്കാനൊക്കെ പോകും. അന്നൊക്കെ രസം കേട്ടോ. ഇപ്പം അങ്ങനെ പോകാറേയില്ല. പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ നെല്ലൊക്കെ കൊയ്ത് കഴിയണ ഏതൊരു സമയത്ത് ആ കണ്ടം നമ്മൾ വെറുതെ ഇരിക്കുമല്ലോ, ആ സമയത്തും അതുപോലെ ചെയ്യും. ഇങ്ങനെ എന്താ പറയുക, ഒന്ന് പൂട്ടിയിട്ടിട്ട് അതിൽ കുറേ വിത്ത് കൊണ്ടുപോയിട്ട് അങ്ങിടും, പയറും വിത്ത്. എന്നിട്ട് അങ്ങനെ മുളച്ചുണ്ടാകും. അതൊന്നും ഇങ്ങനെ പറിക്കാനായിട്ട് പോയിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു തവണയായിട്ട് ഞാനങ്ങനെ പറിക്കാനായിട്ട് പോയിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഉണ്ടാവാറില്ല. ആ സമയത്ത് എപ്പോഴാണെന്ന് അറിയില്ല. ഇപ്പോൾ ഒന്ന് അച്ഛൻ നടന്നില്ല തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വയലിലേക്ക് അങ്ങോട്ട് വെള്ളം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആയിട്ട് നെൽകൃഷി എടുക്കാറില്ല.
നെല്ല് മേടിച്ചിട്ട് നെല്ലുണ്ടാക്കുന്നിടത്ത് നെല്ലിപ്പോൾ മേടിച്ചിട്ട് അങ്ങനെ കുത്തി വെക്കുകയാണ് ചെയ്യാറ്. കുത്തരിയാണ് ഇവിടെ അച്ചമ്മയ്ക്ക് കുത്തരി കുറച്ചും കൂടി താല്പര്യം. എനിക്ക് പക്ഷേ വെള്ളരിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരുണ്ടാക്കലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ എൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ ഒരു ഫ്ലോയിൽ അങ്ങ് പോയതാണ്. ഇത് മത്തൻ്റെ വിത്താണ്. മത്തൻ വിത്ത് ഇങ്ങനെ നല്ല പഴുത്ത മത്തൻ്റെ വിത്ത് എടുത്ത് വെക്കും. ഇത് വറുത്ത് കഴിക്കണത് നല്ലതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാനിതിപ്പോൾ മേടിച്ച് കഴിക്കുന്നുണ്ട്. മത്തൻ വിത്തും പിന്നെ ചിയാ സീഡ്, അതുപോലെ തന്നെ കാഷ്യൂ, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇല്ലേ, അതൊക്കെ കൂടെ ഒരു സെറ്റായി കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ 7 days പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചാണ്. ഇത് പിന്നെ തേങ്ങവെള്ളം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ 7 days പോയ സമയത്ത് ബത്തേരിയുള്ള സൂപ്പർ മാർക്കറ്റാണ്. അവിടെ പോയ സമയത്ത് ഒരു ചേച്ചിനെ കണ്ടിരുന്നു. ചേച്ചിയുടെ ഇവിടെ പാപ്പളശ്ശേരി ഭാഗത്തെറ്റാണ്. അപ്പോൾ എന്നെ കണ്ടിരുന്നു, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിച്ചു. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, ഈ പ്ലാറ്റ്ഫോമിലൊക്കെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ആ ചേച്ചി വേഗം വന്ന് മിണ്ടി, അങ്ങനെ കുറേ സംസാരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ കൂട്ടിക്കൊണ്ടുവരുന്ന തലേദിവസമല്ലേ, ആ കഥ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതിന് മുന്നേ അമ്മ പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണ് പറഞ്ഞുതരാം. നല്ലോണം വെളിച്ചെണ്ണയിൽ നല്ലോണം വാട്ടിയിട്ട് പിന്നെ പച്ചമുളകും തേങ്ങയും അരച്ച് തൈര് ഒഴിച്ച് തൈരും കൂടി കൂട്ടി ഒഴിക്കുക. കടുകോ? കടുക് പതുക്കെ അരയ്ക്കുക. അത് എന്തിനപ്പം ചേർക്കും? അതെന്തിനപ്പം ചേർക്കുക? ഇപ്പം ചേർക്കണ്ട സാധനം. ഇതിന് വാട്ടിയതിന് ശേഷം അതൊക്കെ ചേർക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടാക്കണത് ഇനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ ഇതൊരു ഉണ്ടാക്കിയിട്ടില്ല. ഇട്ട് വറവില്ല. ഓക്കെ. കരിവേപ്പിൻ്റെ ചോന്നമുളകും കടുകും കൊടുത്ത് വറവ് കഴിഞ്ഞോ? ഞാനപ്പോൾ പറഞ്ഞൊന്നൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിക്സിൽ പോയിട്ടുണ്ടായിരുന്നു. മാളിൽ നിന്നാണ് സാധനം എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന ദിവസത്തേക്ക് അരിയൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുഞ്ഞോട് ചേച്ചി സംസാരിക്കുന്നുണ്ട്. നാത്തൂൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് എൻ്റെ വീഡിയോയിൽ അവളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളോട് വർത്തമാനം പറയണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചിയോട് ഞങ്ങൾ സംസാരിച്ചു കേട്ടോ. അവർ തൊടുവട്ടി നമ്മളെ ചേച്ചീൻ്റെ വീടിൻ്റെ ഭാഗത്ത് അവരെ വീട്. അപ്പോൾ ആ ചേച്ചിയോടും കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമാണ് നമ്മളങ്ങനെ വന്നിട്ട് എന്താ പറയുക, ആരെങ്കിലുമൊക്കെ വന്നിട്ട് വീഡിയോ കണ്ടിട്ടൊക്കെ എന്താ പറയുക തിരിച്ചറിഞ്ഞിട്ട് വരുമ്പോഴേ അങ്ങനെ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ എന്നെ കാണുന്ന സമയത്ത് വന്ന് മിണ്ടണേ. പിന്നെ ഞാൻ പറഞ്ഞത് നമുക്കിനി പച്ചടിയിലേക്ക് പോവാം. അപ്പം ഉണ്ടോ അതുപോലെ നന്നായിട്ട് എണ്ണയിൽ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ വേണേ. അതിൽ നന്നായിട്ട് ഇങ്ങനെ ആ ഒരു കളറ് മാറുന്ന വരെ കയ്പ്പക്കേനാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ തേങ്ങ അമ്മ പറഞ്ഞില്ലേ പച്ചമുളകും കൂടെ അരച്ചത് അതിലേക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. വെള്ളം അല്ലാണ്ട് ഒരു കുറുകിയ പരുവത്തിലായിരിക്കുമല്ലോ പച്ചടി ഉണ്ടാവുക, ചാറ് കറി പോലെയല്ലല്ലോ. അപ്പം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം തൈര് ഇതുണ്ടോ, എവിടെയോ തൈരുണ്ടല്ലോ, അമ്മ തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെല്ലുമീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഓറ കൊണ്ടുവന്നിട്ട് പാലൊഴിച്ച് വെച്ചിട്ട് ഇതാക്കിയാൽ അമ്മ പറയുന്നുണ്ട്, പാലിനൊക്കെ വില കൂടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ പോയി കഴിഞ്ഞാൽ പാൽ കൊടുക്കുന്ന ഓർത്ത് പോയാൽ പാല് മേടിക്കാം. അത് അച്ഛൻ രാവിലെ പോയിട്ട് മേടിച്ചുകൊണ്ടിരും. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് പോകണം, അതും അല്ലെങ്കിൽ രാവിലെ നേരത്തെ പോയിട്ട് മേടിച്ചുകൊണ്ട് വരും. രാവിലെ അച്ഛൻ യോഗ ചെയ്യുന്നുണ്ട്. അപ്പോൾ യോഗ ചെയ്യാൻ വേണ്ടി എണീക്കുമ്പോൾ വേഗം പോയിട്ട് പാല് മേടിച്ചിട്ട് വരും. ചിലപ്പോൾ മടി പിടിച്ചിട്ട് എണീക്കാത്ത ദിവസം ഉച്ചയ്ക്ക് പോയിട്ട് മേടിച്ചു വരും. അങ്ങനെയാണ്. അപ്പോൾ തൈരും കൂടെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്നും ഓരോ ഗ്ലാസ് പാല് വെച്ച് കുടിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും ഓരോ ഗ്ലാസ് പാല് വെച്ച് കുടിക്കാനായിട്ട്. ഈ പാല് ശരിക്കും കുടിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ എന്നും ഒരു ഗ്ലാസ് പാൽ കുടിക്കാറുണ്ട്. പിന്നെ എന്തായിരുന്നു, ഇതിലേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നേരത്തെ അമ്മ കല്ലിൽ അരയ്ക്കണുണ്ടില്ലേ, ഇതന്നെ. ഇത് നമ്മൾ കടുക് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മൾ മോരിലൊക്കെ ചിലപ്പോൾ അങ്ങനെ അരയ്ക്കുമല്ലോ, തേങ്ങ അരയ്ക്കുന്ന സമയത്തോ അതിൻ്റെ കൂടെ കിട്ടും. ഞാൻ എളുപ്പപ്പണി അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു പണ്ടൊക്കെ പച്ചടി ഉണ്ടാക്കുമ്പോൾ. ഇപ്പം ഇത് അമ്മ അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് അതിൽ ചതച്ചെടുത്തതാണ്. അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ഇത് എന്താക്കിയെടുക്കണം, വറവിടണം. അതിനായിട്ടാണ് അമ്മ ആദ്യം പറഞ്ഞില്ലേ കടുകിട്ട് അതുപോലെ തന്നെ ഉണക്കമുളക് ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പച്ചടി റെഡി ആയിട്ടുണ്ട്. പച്ചടി അടിപൊളിയാണ്. പിന്നെ നമ്മൾക്ക് ഈ തണുത്ത ക്ലൈമറ്റ് ആവുന്ന സമയത്ത് സ്കിന്ന് ഭയങ്കര ഡാമേജ് ആവുന്നില്ല. അതായത് ഇങ്ങനെ വലിയാൻ തുടങ്ങും. കുറേയും കൂടെ കാറ്റടിക്കുമ്പോൾ നമ്മളിങ്ങനെ മാന്ത്രണ സമയത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു വെള്ള വര പോലെ വരും. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കോൾഡ് ക്രീം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കോൾഡ് ക്രീം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വന്നിട്ട് മാമാ എർത്തിൻ്റെ ഹണി മലൈ നറിഷിങ് കോൾഡ് ക്രീം ആണ്. വിത്ത് ഹണി ആൻഡ് മലയാണ് ഇത് വരുന്നത് കേട്ടോ. അത് ഹണി മലൈ അതാണ് സംഭവം. ഇത് നമുക്ക് നന്നായിട്ട് തിക്കായിട്ടാണ് വരുന്നത്. സോ ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്തും കുറച്ചൊരു ഓയിൽ കണ്ടന്റ് ഉള്ളതും അതുപോലെ തന്നെ കുറച്ച് തിക്കായിട്ടുള്ള മേടിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ ഒരു ഹൈഡ്രേഷൻ ആവശ്യമാണ്. അപ്പം ഇതുപോലെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇത് കണ്ടോ, അയ്യാപ്പേ ഓക്കെ.
ഈ ആയിട്ട് നൈറ്റ് എങ്ങനെ ഉണ്ട്? അവരെനിക്ക് വെറുതെ അയച്ചെന്നാണ്, പക്ഷെ എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ ഈ ഒരു ഇതാണ് കോൾഡ് ക്രീം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് വരുന്നത്. ഇത് 349 രൂപയാണ് ഇതിന്റെ റേറ്റ് കാണിക്കുന്നത്. 200 ഗ്രാം പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമുള്ള സ്മെല്ലാണ് ഇതിന്. തിക്കായിട്ടുള്ളൊരു ക്രീമാണ്. തണുപ്പത്ത് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ സ്കിന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടത്. ഞാൻ രാവിലെ ഇത് അപ്ലൈ ചെയ്യാറുണ്ട്. കയ്യിലും കാലിലും നമുക്ക് മേത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല എന്ത് രസമുള്ള സ്മെല്ല, ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ സ്മെല്ല്. സംഭവം ഈ ഒരു പ്രൊഡക്റ്റ് നല്ല സൂപ്പറാണ്. ഈ ഒരു തണുപ്പ് ക്ലൈമറ്റിൽ അടിപൊളി സംഭവം തന്നെയാണ്. നമുക്ക് ആ ഒരു നല്ല ഹൈഡ്രേഷൻ കിട്ടും, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, സ്മൂത്ത് ആവുന്നുണ്ട്. ശരിക്കും നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തോന്നും. അപ്പം ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഇതെന്ത് ചെയ്യും, മേത്തായിട്ട് കയ്യിലും ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാറ് കയ്യിലും അതുപോലെ തന്നെ കാലിലൊക്കെ ആയിട്ടാണ് കൂടുതലായി യൂസ് ചെയ്യാറ് കേട്ടോ. നമുക്ക് ഫുൾ ബോഡിയിൽ ഡ്രൈനെസ് തോന്നുകയാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പം എന്താ പറയുക, നല്ല ഒരു കോൾഡ് ക്രീം വേണമെന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഇത് മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് മാമഅർത്തിന്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ കെമിക്കൽസും കാര്യങ്ങളൊന്നും അധികം വരുന്നില്ല, കൂടുതൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്കിത് മാമഅർത്തിന്റെ സൈറ്റിലും അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പേർപ്പിളിലും നൈക്കയിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ മാമഅർത്തിന്റെ സൈറ്റിനാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം. നിങ്ങൾ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് അല്ല, മാമഅർത്തിന്റെ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ 7 days പോയ സമയത്ത് അവിടെ ഉണ്ട്, മാളിൽ ഷോപ്പിക്സിലൊക്കെ ഇത് ഇരിക്കുന്നുണ്ട്. ഈ മാമഅർത്തിന്റെ പ്രൊഡക്റ്റ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാമഅർത്ത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ നമ്മൾ ഒരു പ്രൊഡക്റ്റ്, അതായത് സ്പീഡൂഡിയോ, അതായത് നമ്മൾ ഓരോ തവണ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് ഒരു ട്രീ നടുന്നതായിരിക്കും. നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ മാമഅർത്തിനൊരു ഒഫീഷ്യൽ ആപ്പ് കൂടെ ഉണ്ട്. അത് ത്രൂ ആണ് നമ്മൾ മേടിക്കണമെങ്കിൽ കുറച്ചും കൂടി ഡിസ്കൗണ്ട് കിട്ടും. സംഭവം ഓവറോൾ പറയുകയാണെങ്കിൽ നല്ലൊരു കോൾഡ് ക്രീമാണ്. ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കോൾഡ് ക്രീമാണ് കേട്ടോ. മണം അടിപൊളിയാണ്. അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ഇപ്പം തന്നെ നല്ല കാറ്റാണ്. അപ്പോൾ ഈ ഒരു കാറ്റിൽ നിന്നൊക്കെ നന്നായിട്ട് നമുക്കൊരു നല്ലൊരു ആശ്വാസം കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നല്ല ക്വാളിറ്റി ക്രീമാണ്. അപ്പം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പയറുപ്പേരി റെഡിയായി, അതുപോലെ തന്നെ പച്ചടി റെഡിയായി. ഇനി കുമ്പളങ്ങ കറി വെക്കാനായിട്ട് പോവാണ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞ സൗണ്ടൊന്ന് ഞാൻ കേട്ട് നോക്കി. ഭയങ്കര ഫാസ്റ്റാണല്ലേ. ഞാൻ പൊതുവേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര സ്പീഡാണ് സംസാരത്തിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാറ് നല്ല കിതപ്പുണ്ടല്ലേ എന്ന്. എനിക്ക് ജലദോഷവും കൂടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. എന്നാലും എനിക്കങ്ങനെ ശ്വാസം മുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ ജലദോഷം പിടിച്ചത് കൊണ്ടുള്ളൊരു ശ്വാസം മുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നല്ലാണ്ട് അങ്ങനെ വലിയ കിതപ്പൊന്നുമില്ല. ഞാൻ പൊതുവേ സ്പീഡ് കൂടുതലാണ്. ഇതൊക്കെ എൻ്റെ പണ്ടൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സ് പറയുന്നു, ഒന്ന് നിർത്തി പറയുന്നു, നീ പറയണത് മനസ്സിലാവില്ല എന്ന് തന്നെ പറയുമായിരുന്നു. ഫാസ്റ്റാണ്, ഞാൻ ഭയങ്കര ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചും കൂടെ കൺട്രോൾ ആയിട്ടുണ്ട്. ഞാൻ ഇനി ഒന്നും കൂടെ നിർത്തി പറയാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ജലദോഷത്തിൻ്റെ ഒരു കുഴപ്പമുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം വലിക്കുന്നത്. ജലദോഷം മാറിയിട്ടാണ് ഞാൻ കുറേ നേരം ഇങ്ങനെ മരുന്ന് കഴിക്കാണ്ടിരുന്ന് നോക്കി. നല്ലതല്ലല്ലോ ഇപ്പോൾ അങ്ങനെ കഴിക്കണമെന്ന് വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ജലദോഷം മാറുന്നില്ല, ഭയങ്കര ജലദോഷം എന്ന് വെച്ചാൽ ഭയങ്കര കട്ടിയായിട്ട് ജലദോഷം പിടിക്കുക. അപ്പോൾ പിന്നെ ഡോക്ടർ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ബത്തേരി കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറോട് ഇങ്ങനെ ജലദോഷം ഉണ്ടോയെന്ന്. അപ്പോൾ എനിക്കൊരു 5 ദിവസം കഴിക്കാനായിട്ടുള്ള ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചു. അപ്പോൾ കുറേ കുറഞ്ഞു, എന്നാലും കുറച്ചൊരു മൂക്കടപ്പ് സ്റ്റിൽ ബാക്കിയുണ്ട്. എന്തായാലും അത് മാറുമെന്ന് വിചാരിക്കുക. അപ്പം ആവി പിടിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ആവി പിടിക്കുമായിരുന്നു കേട്ടോ ജലദോഷം വന്നപ്പോഴേ. അങ്ങനെ പിന്നെയാണ് എന്നോട് ഒരാൾ പറഞ്ഞത് ആവി പിടിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ശരിക്കും ആവി പിടിക്കാൻ പാടുമോ ഇല്ലയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം കുമ്പളങ്ങ അതുപോലെ തന്നെ ചേമ്പ് അതാണ് കറി വെക്കുന്നത്. അതിനായിട്ടുള്ള അമ്മ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. പിന്നെ മീൻ വറക്കുന്നുണ്ട്, മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അയലൊന്ന് മേടിച്ചിട്ട് അയലയ്ക്ക് വലിയ രുചിയില്ല, അതുകൊണ്ട് മത്തി കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പം മത്തിക്കുള്ളതൊക്കെ തിരുമ്മി വെച്ചിരിക്കുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുമ്പളങ്ങ അതുപോലെ തന്നെ ചേമ്പും കൂടെ വേവിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ ഈ പുളി കേട്ടോ, നേരത്തെ ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചപ്പുളീൻ്റെ സമയം കൊണ്ട് പച്ചപ്പുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് പിഴിഞ്ഞൊഴിച്ചതാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അതിന് ശേഷം നമ്മൾ തേങ്ങയും മുളകൊക്കെ അരച്ചിട്ട് അതിലേക്ക് ജീരകമൊക്കെ ആണെങ്കിൽ അരച്ച് ചേർത്ത് കൊടുത്തു. ഇത് കൂട്ടിയിട്ടാണ് കേട്ടോ. മോരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുമ്പളങ്ങ മോരുകറിയാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറവിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ടിട്ട് ഒന്നതായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വറ്റൽമുളകും പിന്നെ
ആ കറിവേപ്പില നേരത്തെ ഇട്ടു അല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കറി വറവിട്ടെടുത്തു. അപ്പം ഇന്ന് ഉച്ചയ്ക്കുള്ള അത് റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മീനും കൂടെ വറക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കുറച്ച് വിഭവങ്ങൾ എന്ന് പറയുന്നത്. മത്തി രസമുണ്ട്, മത്തി വറുത്തിട്ട് രസമുണ്ട്. അയല ദിവസം കറിയും വെച്ചു, ഒരു രുചിയും തോന്നിയില്ല. ചില സമയത്ത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മീൻ കിട്ടും, ചില സമയത്ത് ഒരു രസവും ഉണ്ടാവില്ല. അങ്ങനെയാണ്. പിന്നെ അച്ഛൻ വന്നിട്ട് വയലിലേക്കുള്ള ഭക്ഷണവും കൊണ്ടുപോകും കേട്ടോ. അച്ഛൻ ചിലപ്പോൾ അച്ഛൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാവർക്കും കൂടുതൽ എടുത്തിട്ട് അങ്ങോട്ട് പോകും. വയലധികം പണിക്കാരൊന്നുമില്ല. ഇനിയിപ്പോൾ കാപ്പി പറിക്കാൻ 2 ദിവസം കഴിഞ്ഞാൽ ആൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് പണീൻ്റെ സമയമാണ്. ഇവിടെ ആയിക്കഴിഞ്ഞാൽ അടക്ക ഇപ്പോൾ ഒരു അടക്ക സെറ്റ് അടക്ക പറിച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പറിക്കാനായി തുടങ്ങും. അപ്പോഴേക്കും അതൊന്നാകുമ്പോഴേക്കും പിന്നെ അടക്കേൻ്റെ പണി, വാഴപ്പണി, എല്ലാ പണിയും കൂടെ ഒരുമിച്ച് വന്നെന്ന് പറയുന്നുണ്ട്. ഇപ്പം അമ്മ കുറച്ചൊന്ന് അടക്കയിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടോ. കണ്ടോ, വെയിലുള്ളപ്പോൾ നല്ല വെയിലാണ്. അല്ലെങ്കിൽ മഴയാണെങ്കിൽ ഇപ്പോൾ എത്ര ദിവസമായി, ഞാനൊരു 2-3 ആഴ്ചയായിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം അങ്ങനെ വെയിൽ കിട്ടിയില്ല. ഇടയ്ക്കൊരു വെയിലുണ്ടാവുന്ന അല്ലാണ്ട്. പിന്നെ അമ്മ എന്തോ നാളേക്ക് ഏറ്റവും കറി ഉണ്ടാക്കാനായിട്ട് ചമ്മന്തി അരയ്ക്കാനായിട്ട് കാന്താരി പറിച്ചുകൊണ്ട് വന്നു. ഇന്ന് അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെടീൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ചെടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ ഹൈറ്റ് വെച്ച് പോയിട്ട്, പക്ഷെ മണ്ണൊന്നും റെഡി ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ചട്ടിയിലുള്ളതിനൊക്കെ ജസ്റ്റ് ആ ബാക്കിലേക്ക് ഒന്ന് കുഴിച്ചിടുക. അതൊക്കെ ഭയങ്കര ഹൈറ്റ് വെച്ച് പോയിട്ട് പൂക്കളൊന്നും അങ്ങനെ വരികയില്ല. അപ്പോൾ ചട്ടി ഒഴിവാക്കി വെച്ചാൽ പിന്നെ നല്ല മണ്ണുണ്ടാക്കിയാൽ അതിൽ പുതിയ ചെടികളുണ്ടാലോ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ പുതിയ തൈയൊക്കെ ആ ഒരു സൈഡിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മണ്ണ് റെഡിയാക്കിയിട്ട് ഈ ചട്ടിയിലേക്ക് നിറയ്ക്കണം. അതിപ്പോൾ എന്തായാലും ചെയ്യില്ല. ഈ മണ്ണും ചാണകപ്പൊടി നോട്ടിരിക്കില്ല. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ മേടിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. പിന്നെ ഈ ഒരു ചെടി വെച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു ചെടി എവിടെ കൊണ്ടിട്ടാലും ഉണ്ടാവും കേട്ടോ. അതായത് എന്താ പറയുക, പെട്ടെന്ന് തന്നെ നടുവൊന്നും വേണ്ട, വെറുതെ ഇട്ടാൽ പോലും വേര് പിടിക്കുന്നുണ്ട്. അങ്ങനെ വാട്ടൊന്നും വരില്ല. ഇപ്പോൾ ഒരു കൊമ്പ് കുത്തിയിട്ട് അവിടെ തന്നെ നട്ടാൽ അത് അങ്ങനെ തന്നെ ഉണ്ടാകും, അങ്ങനെ വാടി പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ പുതിയത് വെച്ചതാണ്. അന്ന് ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയില്ലേ ആ സമയത്ത്. പിന്നെ ഇത് 2 പുതിയത് വെച്ചു. പിന്നെ ഇത് പുതിയതുണ്ടാക്കിയാണ്. ഇതൊക്കെ അന്നുണ്ടായിരുന്നതാണ്. അതല്ലാണ്ട് ഈ മണി പ്ലാന്റിൻ്റെയൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ട് വീണ്ടും കഷ്ണമാക്കിയിട്ട് നട്ടതാണ് കേട്ടോ. കുറേ എണ്ണം അവിടെയൊക്കെ ചീഞ്ഞ് വരുന്നുണ്ട്. ഇതിനെന്താ പറ്റിയെന്ന് അറിയില്ല. അതുണ്ടോ, ഇവിടെ ഇങ്ങനെ അങ്ങ് ചീഞ്ഞിട്ടുണ്ട്, പ്ലീ ആയിട്ടുണ്ട്. അത് അതറിയില്ല, ആ ഒരു ചോട് ചീഞ്ഞു പോയിട്ടുണ്ട്. ഒക്കെ കൂടെ എല്ലാം ഇങ്ങനെ ഒരു ഉഷാറിലാണ്ട് നിൽക്കുമായിരുന്നു. ഇനി ഇതിൽ കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണകത്തിൻ്റെ എന്തെങ്കിലും വെള്ളം കൊണ്ടുപോയിക്കണം. അപ്പോൾ വെയിലത്തേക്ക് കുറച്ചിങ്ങനെ കൊള്ളാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്. ഇവിടെ എവിടെയോ ഉണ്ട്. ഇതില്ലേ, ഇതോടെ നല്ലോണം സ്പ്രെഡായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ചെറിയൊരു കമ്പെടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഇങ്ങനെ നമ്മൾ ഈ കമ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേഗം പൊട്ടിപ്പോട്ടോ. ഒരു വെള്ളത്തണ്ടിൻ്റെ പോലത്തെ വലിയ കട്ടിയൊന്നും വരുന്നില്ല. ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇനി വേഗം വേര് വരും. വെറുതെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുത്തി വെച്ചാൽ മതി. അപ്പോഴേക്കും ഈ ചെടി നല്ലോണം പടർന്നുണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഞാൻ പറഞ്ഞില്ല, ചേച്ചിയുടെ അടുത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതെന്നെ കൊണ്ടുവച്ച സമയത്ത് ഈ കളർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ വെച്ച സമയത്ത് അത് വീണ്ടും ഈ ഒരു കളറും കൂടെ അതിൽ മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ ആ ചെടീൻ്റെ കണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചായ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോഴേക്കും അച്ഛൻ ഒന്ന് വയലിലെ പണി ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വളം തീർന്നു പോയി. പിന്നെ അടുത്ത ദിവസം ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ എൻ്റെ നാരങ്ങയിൽ കണ്ടോ, നാരങ്ങയിലോ ഓറഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ അന്ന് തൈകൾ മേടിച്ച്, അതിൽ 2 കായ് ഞാൻ അന്നേ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ മേലെ ഞാനിതിങ്ങനെ നനയ്ക്കണമെന്നൊക്കെ നോക്കി വന്ന സമയത്ത് മേലെ അച്ഛനും കുഞ്ഞട്ടയൊക്കെ അവിടെ എൻ്റെ മേലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കിയില്ല 2 കായ ഉണ്ടെന്നൊക്കെ വലിയ ഡയലോഗ് ഓടിച്ചപ്പോൾ അവർ പറഞ്ഞു അത് നുള്ളിക്കളയാൻ. എൻ്റെ ഹൃദയം തകർന്നു പോയി. കാരണം ഞാൻ അതിൽ കായ ഉണ്ടാകും, അത് വലുതാവും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് കാത്തിക്കുക. അപ്പോൾ അത് ഉണ്ടാവില്ല പോലും. അത് ഉണ്ടാവും, പക്ഷേ ആ ചെടി മൊരടിച്ച് പോകുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞതിനോട് നുള്ളിക്കളയാൻ. ഞാനങ്ങനെ മനസ്സോടെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ അത് നുള്ളിക്കളയാനായിട്ട്. അങ്ങനെ അതിലുണ്ടായിരുന്ന 2 ആ ഒരു കുഞ്ഞ് ഓറഞ്ച് ഉണ്ടായി വന്നത് ഞാൻ നുള്ളിക്കളഞ്ഞു. എനിക്കിപ്പോഴും അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. അയ്യോ പാവല്ലേ. അങ്ങനെയല്ല, അതിൽ കായ കണ്ടിട്ടേ പിന്നെ നുള്ളിക്കളയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കഷ്ടമായിപ്പോയി. എന്നാലും ഇനി അടുത്ത പ്രാവശ്യം നല്ല ഉണ്ടാവുള്ളൂ പോലും, അല്ലെങ്കിൽ ആ ചെടി നാശമായി പോകുന്നു. പിന്നെ അവരൊക്കെ എക്സ്പീരിയൻസ് ഇതൊക്കെ അറിയുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഞാൻ കേട്ടു. പിന്നെ ഇതവിടെ 2ാമത്തെ നില കെട്ടി തുടങ്ങി കേട്ടോ. വേഗം പണി ഇപ്പം തീരുന്നുണ്ട്.
പിന്നെ എനിക്കിന്നൊരു വീഡിയോ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അവിടെ ചായ കൊണ്ട് കൊടുത്തു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാൻ. എനിക്ക് ഭയങ്കരമായിട്ട് മടിയായിട്ട് വയ്യ. മടി പിടിച്ചത് എനിക്ക് കാണിക്കാനും പറ്റില്ല. അടുത്ത ദിവസം തന്നെ ആ ഒരു വീഡിയോ ചെയ്യാനുള്ളതാണ്. ആമസോണിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ എന്തായാലും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. എന്താ മേടിച്ചാൽ വെച്ചാൽ കുറച്ച് ഡ്രസ്സാണ് പ്രഗ്നൻസി ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഒരു 3 ലെഗിൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചും കൂടെ ആ ഒരു വയറിൻ്റെ മേലേക്ക് കയറി നിൽക്കുന്ന ലെഗിൻസില്ലേ, അങ്ങനത്തെ ലെഗിൻസാണ്. അപ്പം ഇതൊരു ഫസ്റ്റത്തെ ലെഗിൻ മേടിച്ചിട്ടുണ്ട്. എന്താ പറയുക, നല്ല കംഫർട്ടബിൾ ആണ്. പക്ഷേ റേറ്റ് ഉണ്ട് 300 സംതിങ് ആയിട്ട് അതിന് റേറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള വേറെ ഒരു ലെഗിനാണ്, ഒരു പിങ്ക് കളറിൽ വരുന്ന ലെഗിൻ. അതാണ് അടുത്തതായിട്ട് മേടിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തത് വേറൊരു ലെഗിൻ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ആണ്. ഇത് കറക്റ്റ് നമുക്ക് പ്രഗ്നൻസി ടൈമിലേക്കുള്ളതാണ്. കാരണം നമ്മുടെ ടമ്മിയിലേക്ക് കയറി നിൽക്കും, വയറിൻ്റെ അവിടേക്ക് കയറി നിൽക്കുന്ന സൈസാണ്. നമുക്ക് കുറച്ചൊരു കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ വയറിലിങ്ങനെ ഒരുപാട് ടൈറ്റ് ആക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ആ ഒരു പ്രഗ്നൻസിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഓവർ ടൈറ്റുള്ള ലെഗിൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് കണ്ടോ, നല്ല സ്ട്രെച്ചബിളാണ്, നല്ല വയറിലേക്ക് ഒതുങ്ങി നിൽക്കൂട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെഗിൻ പോലെയല്ല, ഇതൊരു സിഗരറ്റ് പാൻ ടൈപ്പില്ല, കുറച്ചൊരു ലൂസിലാണ് വരുന്നത്. അപ്പോൾ ഇടാനായിട്ട് എനിക്ക് നല്ല സുഖമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. പിന്നെ ടോപ്പാണേ, എനിക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് കാണിച്ചു തരാം. ഈ ടോപ്പ് ഞാൻ കഴിഞ്ഞ സെറ്റപ്പാണോ ഒരു ചോദിച്ചിരുന്നോ ടോപ്പ് എവിടെ നിന്ന് എടുത്താന്ന്. ഇതല്ലായിരുന്നു, ഇതിൻ്റെ ഒരു ബ്ലൂ കളറുണ്ട് സെയിം തന്നെ. അപ്പോൾ ഞാൻ ഇതെന്താ എടുക്കാൻ കാരണം എന്നറിയോ, ഇത് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. കാരണം ഇങ്ങനത്തെ കൈയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കയ്യിലൊരു പണിയെടുക്കേണ്ട കാര്യമില്ല. പിന്നെ ബാക്കിൽ ഇങ്ങനെ വള്ളി വരുന്നതും കൊണ്ട് ചെറിയൊരു ലൂസേ ഉള്ളൂ. കറക്റ്റ് നമ്മൾ സൈസ് എടുക്കുകയാണെങ്കിൽ ഒന്ന് കെട്ടി വെക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. ജസ്റ്റ് ബാക്കിലേക്ക് ഒന്ന് ടൈ ചെയ്ത് വെക്കാനേ ഉണ്ടാവുള്ളൂ. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. പിന്നെ മെയിനായിട്ട് ഇത് ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫീഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ യൂസ്ഫുൾ ആവും. കാരണം ഇതിൽ സിപ്പ് വരുന്നുണ്ട്. അല്ലാത്തവർക്കും ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സിപ്പ് കാണുന്നില്ല, നിങ്ങളിപ്പോൾ കണ്ടു. ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായേ, ഇവിടെ കുഞ്ഞ് സിപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ വളരെ ചെറിയ സിബ്ബാണ് വരുന്നത്. അതും ആ സെയിം കളറിൽ വരുന്നതും കൊണ്ട് ഇത് ഫീഡിങ് കുർത്തിയാന്ന് പോലും മനസ്സിലാവില്ല. അപ്പം അങ്ങനത്തെ ടൈപ്പിൽ വരുന്ന കുർത്തിയാണ്. പിന്നെ സൈഡിൽ ഓപ്പൺ സ്ലിറ്റ് വരുന്ന ആ ഒരു മോഡലാണ്. നല്ല രസമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിന് തന്നെ ബ്ലൂ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും തയ്ക്കേണ്ട, അല്ലെങ്കിൽ ഇതിൽ എക്സ്ട്രാ പണി എടുക്കണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടെ മേടിക്കാമെന്ന്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് കൊണ്ടുപോകുന്നുണ്ട്. അതും കൂടെ എന്തായാലും അടുത്തൊരു ആമസോണിൻ്റെ ഹോൾ ആകുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ മേടിക്കും കേട്ടോ. അത് ഭയങ്കര കംഫർട്ടാണ്. പിന്നെ അടുത്തത് ഈ ഒരു ബ്ലൂ കളറിൽ വരുന്നതാണ്. ബ്ലൂവിൽ ഇങ്ങനത്തെ ചുരിദാറിൻ്റെ പണ്ട് എനിക്കൊരു ഷാൾ ഉണ്ടായിരുന്നു. നമുക്ക് ഓർമ്മയുണ്ടോ എനിക്ക് ഇങ്ങനത്തെ ഒരു ഷാൾ ഉണ്ടായിരുന്നേ? ഒരു കരിഷ്മ കോട്ടനോ ഒരിടയ്ക്ക് ഉണ്ടായിരുന്നില്ല, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. ഇതേപോലത്തെ ഒരു ഷാൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ഇതുണ്ടോ, ഇതുപോലത്തെ കുർത്തിയാണ്. ഇങ്ങനെ കോളർ ടൈപ്പിൽ വരുന്നതാണ്. പിന്നെ കൈ ഇത്ര വരുന്നുണ്ട്. അതുപോലെ കഴുത്തിൻ്റെ ഇവിടെ കണ്ടോ അങ്ങനെ കെട്ടി വെക്കാനുള്ള സംഭവമുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് സംഭവം ഫീഡിങ് കുർത്തിയെ കൊണ്ട് 2 സൈഡ് ഇങ്ങനെ ഓപ്പൺ ആക്കാം കേട്ടോ. ഞാനപ്പോൾ നേരത്തെ മറ്റേ വീഡിയോയിലേക്ക് വേണ്ടി കാണിച്ചിട്ട് ഓപ്പൺ ആക്കി വെച്ചാണ്. ജസ്റ്റ് 2 സൈഡിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ടുള്ളത് ഇതാണ്, നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. മോം ചുബി എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇതുപോലെ ഭയങ്കര സിമ്പിളാണ്, വേറെ ഒരു ഡിസൈനും ഇല്ല. ഇതുപോലെ കുഞ്ഞു ഞോറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കഴുത്തിലായിട്ട്. ഇങ്ങനെ കയറി നിൽക്കണം നെക്ക, അതുകൊണ്ട് ബാക്കിൽ നല്ല ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെയാണ് കേട്ടോ, നമ്മളെ പണ്ടത്തെ തട്ട് മിടി പോലെ അങ്ങനത്തെ സംഭവമല്ലേ, ഇങ്ങനെ 1, 2 അങ്ങനെ കുറച്ച് ലെയറായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്താണ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ അടുത്തതായിട്ട് മേടിച്ചിട്ടുള്ള ഒരു കുർത്തി എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ പുതുതായിട്ട് ആരെയും കാണുന്ന സമയത്ത് ഇങ്ങനെ വിചാരിക്കും, ഞാൻ പണ്ടത്തെ കാര്യം പറഞ്ഞു നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ എന്തിനാ ഒരുപാട് ഡ്രസ്സ് മേടിക്കണേ, എന്തിനാ കുറേ സാധനങ്ങൾ മേടിക്കണേന്ന് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് ആമസോണുമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കൊളാബറേഷൻ സംഭവമാണ്. അപ്പോൾ നമുക്ക് പൈസ ചിലവ് വരുന്നില്ല. അവർ ജസ്റ്റ് നമുക്ക് വൗച്ചർ അയക്കും, നമ്മളതിന് ഷോപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയൊക്കെ മേടിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത്ര ഡ്രസ്സ് വെറുതെ മേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഇതാണ് അടുത്തൊരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഒരു ആഷും ബ്ലൂ കളറിലും കൂടെ ഇടുന്ന ഡ്രസ്സാണ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ്. ഇവിടെ കണ്ടോ 2 ബട്ടനെ കൊടുത്ത് കുറച്ച് രസമുണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ട് എനിക്ക് രസമുള്ള പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ഇതിൻ്റെ കൈയൊന്നിന് വെട്ടി ചെറുതാക്കണേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അടിയിലായിട്ടും ഇതുപോലെയാണ് വരുന്നത്. രസമുണ്ടോ കാണാനായിട്ട്. അപ്പം ഇനി ഞാനത് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇതിനായിട്ട് ചെയ്തു. ഇതിട്ട് കാണിക്കുന്നൊരു പരിപാടി ഉണ്ടോ, പക്ഷെ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടേ. അപ്പം ഞാൻ ചിലപ്പോഴേ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റേ വീഡിയോയിൽ ഫോട്ടോ ഒക്കെ കാണിക്കും. ഇനി എന്തായാലും അമ്മ എപ്പോഴും ഇവിടെ ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂൾ വണ്ടി കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്, പോട്ടെ. അത് സ്കൂൾ വണ്ടിയല്ലേ. അമ്മ അപ്പോൾ വീണ്ടും അവിടെ ചെടി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീടിൻ്റെ പണിയെടുക്കണം, അങ്ങോട്ട് പോയി നോക്കി. ഇന്ന് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെയിലൊന്ന് ആർട്ടിച്ചിട്ട് അങ്ങോട്ട് പോയി വന്നു.
ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ വൈകുന്നേരമായില്ലേ? സമയം എത്രയായി? സമയം 4:30 ആയിട്ടുണ്ട്. 4:30. ഇനിയിപ്പം വൈകുന്നേരം അങ്ങനെ ചാവടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പം ഇന്ന് വൈകുന്നേരം വരെ കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഇന്നൊന്നും ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ. നമുക്ക് ഉച്ചയ്ക്കുള്ളതൊക്കെ അല്ലേ, ഉച്ചയ്ക്കുള്ള സെയിം കറി കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതിനെ വൈകുന്നേരത്തേക്ക് ഉണ്ണാം. എന്തായാലും നമുക്കിനി ബാക്കിയുള്ള ഇന്നത്തെ പരിപാടികൾ കാണാം കേട്ടോ. പിന്നെ ഞാനും അമ്മേനോട് ആ ചെടിയൊക്കെ മുറിക്കാനായിട്ട് കൂടി. അതൊക്കെ നല്ലോണം ഹൈറ്റ് വെച്ച് പോയിട്ട് പൂവും കുറവായിരുന്നു. അന്ന് പറഞ്ഞില്ലേ കേടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുന്നേ അതിലൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ട് അതിൻ്റെ കേടൊക്കെ മാറി, ആ ഒരു പുഴുക്കേടൊക്കെ മാറി. പിന്നെ അത് പുതിയ കമ്പ് മാറ്റി നടാന്ന് വെച്ചിട്ട് അതൊക്കെ മുറിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കാണ്. മുറിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൊണ്ട് വെതറിക്കഴിഞ്ഞാൽ പിന്നെ നല്ല വെള്ളം ഒഴിച്ചാൽ കുറച്ചുകൂടെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഫുള്ള് ചെടിയിൽ കൊത്തി കളയുന്നില്ല, ജസ്റ്റ് നമ്മൾ കവാത്തെടുത്ത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഞാനത് നടാനായിട്ട് നല്ല ഹൈറ്റ് ഉണ്ട്, എൻ്റെ കൈയിൻ്റെ നീട്ടമൊക്കെ ഉണ്ട് ചിലത് ഹൈറ്റ് വെച്ച് പോയിട്ട്. അപ്പോൾ അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ അങ്ങനെയാണ് നടാനായിട്ട് എളുപ്പമുള്ളത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കിങ്ങിണി വന്നു. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ആ ചെടിയൊക്കെ മുറിച്ച് കുറേ അവിടെയൊക്കെ നട്ടൊക്കെ വെച്ചു. പിന്നെ രാത്രി ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. എന്തായാലും നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റാ.